ഹായ് ഫ്രണ്ട്സ്, സജീർ വ്ളോഗ് എന്ന എൻ്റെ കൊച്ചു യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ, ഒരു മകൻ തൻ്റെ ഉപ്പയോട് അല്ലെങ്കിൽ അച്ഛനോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉപ്പയുടെ മറുപടി, അതുമല്ലെങ്കിൽ തൻ്റെ ഭർത്താവിനോട് ഭാര്യ ചോദിച്ചതിനുള്ള മറുപടി, അതുമല്ലെങ്കിൽ അമ്മയോട് മകൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ ആണെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഞാനീ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ആത്മാർത്ഥമായി മക്കളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഭാര്യയെ സ്നേഹിക്കുന്ന ഒരാളുടെ കയ്യിലും ഈ ചോദ്യത്തിനുള്ള ഒരു കണക്ക് ഉണ്ടാവില്ല, ഒരു ഉത്തരം ഉണ്ടാവില്ല. ഒരിക്കലൊരു മകൻ അവൻ്റെ അപ്പനോട് ചോദിച്ചു, അല്ലെങ്കിൽ ഉപ്പയോട് ചോദിച്ചു, എനിക്ക് വേണ്ടി അപ്പൻ എന്നാ ചെയ്തു എന്നാ പറയുന്നത്. മറുവശത്ത് ഭാര്യയുടെ ചോദ്യം, എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി നിങ്ങൾ എന്നാ ചെയ്തു എന്നാ പറയുന്നത്. ചില സ്ഥലത്ത് അച്ഛനില്ലാത്ത വീടുകളുണ്ടാവും, അവിടെ അമ്മയായിരിക്കും ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം മൊത്തത്തിൽ ഇതിനുള്ളൊരു മറുപടിയാണ് ഇവിടെ തരുന്നത്. ആ ഉപ്പ ആ മകൻ്റെ ചോദ്യത്തിന്, ഭാര്യയുടെ ചോദ്യത്തിനും മറുപടി പറഞ്ഞു, ഞാൻ ചിലവാക്കിയതിനോ ഒരു കണക്കും എൻ്റെ കൈവശമില്ല, എൻ്റെ സ്നേഹത്തിന് യാതൊരു കണക്കുകളുമില്ല, ഒന്നും ഞാൻ എഴുതി വച്ചിട്ടില്ല. പക്ഷേ ആ മകന് ചോദ്യത്തിന്, ആ ഭാര്യയുടെ ചോദ്യത്തിന് ഒരു മറുപടി എന്നോണം ആ മകനോട് പറഞ്ഞു. ചിലവാക്കിയതിനോ ഒന്നിനും തന്നെ കണക്ക് വച്ചിട്ടില്ല, പക്ഷേ ഇതിനൊരു കണക്ക് നിനക്ക് കിട്ടണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം. ആ ഉപ്പ മകനോട് പറഞ്ഞു, വരുന്ന വെള്ളിയാഴ്ച ജുമായ്ക്ക് പള്ളിയിൽ പോകുമ്പോൾ ഒരു പേനയും ബുക്കും എടുത്തുകൊണ്ട് എല്ലാവരും വരുന്നതിന് മുമ്പ് തന്നെ പള്ളിയിൽ ആദ്യം തന്നെ എത്തണം. ഗേറ്റിൻ്റെ വാതിൽക്കൽ അവിടെ വന്നിരുന്നു കൊണ്ട് പള്ളിയിലേക്ക് പോകുന്ന ഓരോ ആളുടെയും കണക്കെടുക്കണം. ആ ഉപ്പ പറഞ്ഞതനുസരിച്ച് ആ മകൻ ആ ദിവസം പള്ളിയിൽ വന്ന, പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ ആളുകളുടെ കണക്കും ആ മകൻ ബുക്കിൽ രേഖപ്പെടുത്തി. പ്രാർത്ഥനയ്ക്ക് സമയമായി, എല്ലാവരും അകത്ത് കയറി. പിന്നീട് ആ ഉപ്പ പറഞ്ഞു, എല്ലാ കണക്കും എഴുതി വെച്ചോ, മകൻ പറഞ്ഞു വെച്ചു, എങ്കിലിനി പള്ളി കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്ന സമയം ആ ഇറങ്ങുന്ന ആളുകളുടെ കണക്കും ഒന്നുകൂടി നോട്ട് ചെയ്യണം. ആ മകൻ പറഞ്ഞു, ഓക്കെ. പ്രാർത്ഥന കഴിഞ്ഞ് ആളുകൾ ഇറങ്ങാൻ തുടങ്ങി. ചെതിരിയും കൂട്ടത്തോടെയും ഒറ്റയ്ക്കും ആയി ആളുകൾ പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ആ മകൻ നോട്ട് ചെയ്യാൻ തുടങ്ങി, കണക്ക് കിട്ടുന്നില്ല. പിന്നീട് വീട്ടിൽ വന്ന് ആ ഉപ്പ ചോദിച്ചു, പള്ളിയിലേക്ക് ആളുകൾ വന്നതിൻ്റെ കണക്ക് കിട്ടിയോ? ആ മകൻ പറഞ്ഞു, പള്ളിയിലേക്ക് വന്ന സമയത്ത് ആളുകളുടെ കണക്ക് എഴുതി വെച്ചു, കണക്ക് കിട്ടി. ഓരോരുത്തരായിട്ടാണ് പള്ളിയിലേക്ക് വന്നത്. തിരിച്ച് പള്ളി കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ആളുകൾ കൂട്ടത്തോടെയാണ് ഇറങ്ങിപ്പോയത്, അതുകൊണ്ട് കണക്ക് എഴുതാൻ കിട്ടിയില്ല. ആ മകനോട് ആ ഉപ്പ് പറഞ്ഞ മറുപടി ഇതായിരുന്നു. ഇത് തന്നെയാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ പലപ്പോഴായി ചിലവാക്കുന്ന തുക, നമുക്ക് ആ ചിലവാക്കുന്ന സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് ഓർമ്മയുണ്ടാവും, അതാരും തന്നെ എഴുതി വെക്കാറില്ല. പിന്നീട് എപ്പോഴെങ്കിലും ഇതുപോലെ ഒരു നിമിഷം പെട്ടെന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഒരു മറുപടി തരാൻ കഴിയില്ല. കാരണം നമ്മൾ പലപ്പോഴായി ചിലവാക്കിയ തുകയാണ്, ആ ചിലവാക്കിയ സമയത്ത് ആ തുകയുടെ തുക എത്രയായിരുന്നു അറിയാമായിരുന്നു. അത് എഴുതി വെക്കാത്തത് കൊണ്ട് അതിനൊരു കണക്കും ഉത്തരവും ഉണ്ടായില്ല.
പള്ളിയിലേക്ക് ആളുകൾ വന്ന സമയത്ത് ഓരോരുത്തരായി വന്ന സമയത്ത് ആ കണക്ക് എഴുതി വെക്കാൻ നിനക്ക് കഴിഞ്ഞു. തിരിച്ച് കൂട്ടത്തോടെ ഇറങ്ങിപ്പോയപ്പോൾ ആ കണക്ക് എഴുതാൻ കഴിഞ്ഞില്ല. ഇതുപോലെ തന്നെയാണ് ഞാൻ ചിലവാക്കിയതിൻ്റെ തുക, ചിലവാക്കിയ സമയത്ത് അതെനിക്കറിയാം എത്ര ചിലവാക്കി എന്നുള്ളത്. പിന്നീടത് എത്ര എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, എത്ര ചിലവാക്കി എന്ന് ചോദിച്ചാൽ അതിനൊരു കണക്കില്ല മറുപടി തരാൻ. ഇതായിരുന്നു ആ മകനോട് ഉപ്പയ്ക്കുള്ള മറുപടി. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണം. ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും. അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഗുഡ് ബൈ.